നമ്മുടെ വണ്ടികളിൽ പെട്രോളും ഡീസലുമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കപ്പലുകളിൽ അത് ഹെവി ഫ്യൂവൽ ഓയിൽ അല്ലെങ്കിൽ ലോ സൾഫർ ഫ്യൂവൽ ഓയിൽ അല്ലെങ്കിൽ ഡീസൽ ഓയിൽ ഇവയാണ് ഉപയോഗിക്കുന്നത്. അത് ശുദ്ധീകരിക്കുന്ന മെഷീനാണിത്. ഇതിൻ്റെ പേരാണ് പ്യൂരിഫയർ. ഇതൊരു 2 കാണും. ബാക്കി 2 മെയിൻ എൻജിൻ്റെ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ശുദ്ധീകരിക്കാൻ വച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ടാങ്കുകളാണ് ഈ പുറകിൽ കാണുന്നത്. ഇതിൽ നിന്ന് ശുദ്ധീകരിച്ച് വരുന്ന എണ്ണയാണ് എൻജിനിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ആ ഓയിൽ ചൂടാക്കാനുള്ള ഹീറ്റേഴ്സാണ്. ഇത് എൻജിനിലേക്ക് വരുമ്പം ഏകദേശം 130 ഡിഗ്രി ടെമ്പറേച്ചർ കാണും. ആ എണ്ണ ചൂടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ബോയിലർ.